ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോബ്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, അതും ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമാവണമെന്നെല്ലാം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ടും ലഭിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഏകദേശം 1444 വേക്കൻസികളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ പുതിയൊരു വിജ്ഞാപനം അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതൊരു അപ്രൻറ്റീസ് ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഫിറ്റർ, കാർപ്പൻ്റർ, വെൽഡർ, കോപ്പ, ഇലക്ട്രീഷ്യൻ, സ്റ്റെനോഗ്രാഫർ തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് 1044 വേക്കൻസികൾ വരുന്നത്. സാലറി പറഞ്ഞിട്ടില്ല. 2022 ജൂൺ 3-ാം തീയതിയാണ് ഇതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ഇനി ഓരോ പോസ്റ്റിലേക്കും വരുന്ന വേക്കൻസികൾ നോക്കാം. ഫിറ്റർ എന്ന ട്രേഡിലേക്ക് 216 വേക്കൻസിയാണുള്ളത്. കാർപ്പൻ്റർ 68 വേക്കൻസി, വെൽഡർ 94 വേക്കൻസി, കോപ്പ 50 വേക്കൻസി, ഇലക്ട്രീഷ്യൻ 160 വേക്കൻസി, സ്റ്റെനോഗ്രാഫർ, സെക്രട്ടറിയൽ അസിസ്റ്റൻ്റ് 15 വേക്കൻസി, പ്ലംബർ 45 വേക്കൻസി, പെയിൻറ്റർ 64 വേക്കൻസി, വയർമാൻ 60 വേക്കൻസി, ഇലക്ട്രോണിക് മെക്കാനിക് 6 വേക്കൻസി, മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റനൻസ് 10 വേക്കൻസി, ഡീസൽ മെക്കാനിക് 122 വേക്കൻസി, UP 6 വേക്കൻസി, ഡ്രൈവർ മെക്കാനിക് 5 വേക്കൻസി, മെക്കാനിസ്റ്റ് 30 വേക്കൻസി, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫർ 2 വേക്കൻസി, ടർണർ 22 വേക്കൻസി, ഡെൻ്റൽ ലബോറട്ടറി ടെക്നീഷ്യൻ 5 വേക്കൻസി, ഹോസ്പിറ്റൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് ടെക്നീഷ്യൻ 5 വേക്കൻസി, ഹെൽത്ത് സാനിറ്ററി ഇൻസ്പെക്ടർ 5 വേക്കൻസി, ഗ്യാസ് കട്ടർ 15 വേക്കൻസി, സ്റ്റെനോഗ്രാഫർ ഹിന്ദി 15 വേക്കൻസി, കേബിൾ ജോയിൻറ്റ് 3 വേക്കൻസി, മസോൺ 18 വേക്കൻസി, സെക്രട്ടറിയൽ പ്രാക്ടീസ് 3 വേക്കൻസി. അങ്ങനെയാണ് മൊത്തം 1044 വേക്കൻസികൾ വരുന്നത്. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ്, മിനിമം ഏജ് ലിമിറ്റ് പറയുന്നത് 15 വയസ്സും മാക്സിമം 24 വയസ്സുമാണ്. 15 മുതൽ 24 വയസ്സ് വരെയുള്ള കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഇതിൽ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC/ST കാൻഡിഡേറ്റ്സ് ആണ് അപേക്ഷകരെങ്കിൽ അവർക്ക് 5 വയസ്സിൻ്റെയും, OBC കാൻഡിഡേറ്റ്സ് ആണ് അപേക്ഷകരെങ്കിൽ അവർക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവ് ഉണ്ടാവുന്നതാണ്. PWBD കാൻഡിഡേറ്റ്സ് ആണ് അപേക്ഷകരെങ്കിൽ അവർക്ക് 10 വയസ്സിൻ്റെയും ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 50% മാർക്കോടുകൂടി 10ാം ക്ലാസ് പാസ്സായിരിക്കണമെന്നുള്ളതാണ് പറയുന്നത്. ITI ഡിപ്ലോമയുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറയുന്നത് മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഞങ്ങൾ നോട്ടിഫിക്കേഷൻ ലിങ്ക് നൽകുന്നതാണ്. കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ ഓൺലൈൻ സബ്മിഷനിലോ അല്ലെങ്കിൽ പ്രിൻറ്റിങ് ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴോ എന്തെങ്കിലും ഓൺലൈൻ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്. arunkumar.0104@government.in എന്ന മെയിൽ ID മെയിൽ ചെയ്ത് ചോദിക്കാവുന്നതാണ്. മെയിൽ ID തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫ്രണ്ട്സ്.